സുഹൃത്തുക്കളെ, ഞങ്ങളുള്ളത് ചിമ്മിണി ഡാമിലാണ്. ചിമ്മിണി ഡാം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂരിൽ നിന്ന് കിഴക്കോട്ട് പോയി വരന്തരപ്പള്ളി വഴി പോയി എത്തുന്ന ചിമ്മിണി ഡാം കേരളത്തിലെ പ്രധാനപ്പെട്ട ഡാമുകളിലൊന്നാണ്. അവിടെയാണ് ഞങ്ങളുള്ളത്. ആ ഡാമിൻ്റെ പരിസരത്താണ്. ഇത് ഇവിടെ വന്നത് നിറഞ്ഞു കിടക്കുന്ന ഡാമൊക്കെ കാണാനാണ്. നമുക്ക് ഈ വർഷത്തെ മഴ രാഹിത്യത്തിൻ്റെ കാലവർഷമില്ലായ്മയുടെ ഒരു ദുരന്തം എത്ര ഭീകരമാണെന്ന് ഈ ഡാം കണ്ടാൽ അറിയാം. നോക്കൂ, ഞാൻ ഇറങ്ങി നിൽക്കുന്നത് ഇപ്പോൾ ഡാമിൻ്റെ നടുവിലാണ്. ശരിക്കും മഴക്കാലത്ത് ഈ മാസങ്ങളിലൊക്കെ ഞാൻ നിൽക്കുന്ന സ്ഥലം എൻ്റെ തലയ്ക്ക് മുകളിൽ പിന്നെയും 10 ആൾക്ക് നിൽക്കാവുന്ന അത്രയും വെള്ളം കയറിയിട്ടുണ്ടാവും. പക്ഷേ ഈ ഡാമിൽ ആകെ ഉള്ള വെള്ളം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കൂ, ഇത് കണ്ടോ? ഇതൊരു നേർരേഖ പോലെ മാത്രം, ഒരു കുളത്തിൻ്റെ വലുപ്പത്തിൽ മാത്രമേ വെള്ളമുള്ളൂ. ശരിക്കും നിങ്ങൾ കാണുന്ന കരഭൂമി, രണ്ട് സൈഡിലും ആ കാണുന്ന മരനിരകളുടെ അടിവാരം വരെ വെള്ളം കയറേണ്ടതാണ്. ശരിക്ക് ഇത്രയും ഈ കാണുന്ന കരഭൂമി മുഴുവൻ നിറഞ്ഞു കിടക്കേണ്ടതാണ് വെള്ളം. അതായത് ഞാൻ നിൽക്കുന്നത് ഈ ഡാമിൻ്റെ ഏകദേശം ഒരു 200-250 അടി താഴെയാണ് നിൽക്കുന്നത്. അപ്പം ഇത്രയും സ്ഥലം മുഴുവൻ കാലവർഷം കൊണ്ട്, കർക്കിടക മാസത്തിലൊക്കെയുള്ള മഴ കൊണ്ട്, ജൂൺ ജൂലൈ മാസത്തിലെ മഴ കൊണ്ട് നിറഞ്ഞ് കവിയേണ്ടതാണ്. മഴ ഉണ്ടായിട്ടില്ല. മാത്രമല്ല നിൽക്കുന്ന സമയത്ത് ഭയങ്കര ചൂടാണ് ഇവിടെ. അതുകൊണ്ട് ഒരു നേർരേഖ പോലെ മാത്രമേ വെള്ളമുള്ളൂ. ഇപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഈ ഒരു കാഴ്ച കുറച്ച് വിഷമമുണ്ടാക്കുന്നതാണ്. ഇത് ആകെയുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോൾ ഈ കാട്ടിൽ ഈ കാലഘട്ടത്തിൽ ഈ സമയത്തൊക്കെ ഈ പുഴയിലേക്ക്, ഈ ഡാമിൻ്റെ വെള്ളമുള്ള ഭാഗത്തേക്ക് ആന ഇറങ്ങി വരാറില്ല. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്ത് ആനകളുണ്ട് വെള്ളം കുടിക്കാൻ ഇറങ്ങി വന്നിരിക്കണം. കാരണം വെള്ളം, കാട്ടിൽ വെള്ളമില്ല. ആകെയുള്ളത് ഈ ചാലിലെ വെള്ളം മാത്രമേ ഉള്ളൂ. കേരളത്തിലെ എല്ലാ ഡാമുകളുടെയും അവസ്ഥ തന്നെയായിരിക്കും. ഈ വർഷം നമ്മൾ വെള്ളത്തിനും, വേനൽക്കാലത്ത് വെള്ളത്തിനും ഇലക്ട്രിസിറ്റിക്കും ബുദ്ധിമുട്ടാനുള്ള സാധ്യതയാണ്. ഇനി ഭൂതപൂർവമായ മഴ പെയ്ത് ഡാമൊക്കെ നിറഞ്ഞില്ല എങ്കിൽ വളരെ മോശമായ ഭീകരമായ ഒരവസ്ഥയായിരിക്കും. സാധാരണ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ നമ്മുടെ ഇവിടെ വരുമ്പോൾ ഡാം നിറഞ്ഞു കിടക്കേണ്ടതാണ്. ചിമ്മിണി ഡാം മറ്റേത് ഡാം പോലെ തന്നെ നിറഞ്ഞു കിടക്കേണ്ടതാണ്. കേരളത്തിലെ ഡാമുകളും നിറഞ്ഞ് കവിയേണ്ട, ഷട്ടറുകൾ തുറന്ന് പുറത്തേക്കേണ്ട സമയമാണല്ലോ. പക്ഷേ ഇവിടെ വെള്ളം തീരെ നിർജ്ജലമായൊരവസ്ഥയാണ്. സങ്കടകരമായൊരവസ്ഥ. നമുക്ക് ആകാശത്ത് വെള്ളിമേഘങ്ങളാണ് നിറയെ, വന്ധ്യമേഘങ്ങളാണ്. മഴമേഘങ്ങൾ കാണാനില്ല, കാർമേഘങ്ങൾ കാണാനും തന്നെയില്ല. അപ്പോൾ വീണ്ടും ഇനിയിപ്പോൾ ഒക്ടോബർ നവംബറിലൊക്കെ ഒരു ഗംഭീരമായ മഴ ഉണ്ടായിട്ട് അതൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് വിചാരിക്കാനും കഴിയില്ല. അതാണ് സ്ഥിതി. അപ്പോൾ നമ്മൾ മഴയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് തിരിച്ചറിയാൻ ഇവിടെ വന്ന് കാണുമ്പോൾ ഒന്നും കൂടെ നമുക്കൊരു ഓർമ്മപ്പെടുത്തലാകും എന്ന് തോന്നുന്നു. ഞാൻ ഈ ഡാമിൻ്റെ മുകൾ പരപ്പിൽ നിന്നുള്ള കാഴ്ച കാണിച്ചുതരാം. കുറച്ചും കൂടെ ഭീകരമാണ്. കാരണം മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് ആ വെള്ളമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാവുക. നോക്കും കണ്ടോ, ഞാനത് ഡാമിൻ്റെ മുകളിലെ ഒരു പെഡസ്ട്രിയൻ പാത്വേയിലാണ് നടന്നു പോയിക്കൊണ്ട് എടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് ഡാമിൻ്റെ മുകളിലാണ്. താഴെ നോക്കും, ചെറിയൊരു പരമാവധി ഒരു 50-60 ഒരു 80 മീറ്റർ വീതി ഉണ്ടാവുള്ളൂ ശരാശരി. അത്ര ഏരിയ മാത്രം. ശരിക്കും കാണുന്ന സ്ഥലം മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയും വെള്ളം തുറന്ന്, ചിമ്മിണി ഡാമിൽ നിന്ന് വെള്ളം തുറന്നു വിടുകയും ചെയ്യേണ്ടതാണ്. അത്രയ്ക്ക് ഉള്ള സമയമാണിത്. മഴയുടെ ഒരു മൂർധന്യാവസ്ഥയിൽ ഡാമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കേണ്ടതാണ്. പക്ഷെ വെള്ളമില്ല, നല്ല ഉഷ്ണമുണ്ട് ഇവിടെ. മഴയില്ലാതാവുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണിത്. വൃഷ്ടി പ്രദേശങ്ങളിൽ, മറ്റേ മഴയുടെ കാച്ച്മെൻ്റ് ഏരിയ, ഫോറസ്റ്റാണല്ലോ പ്രധാനമായിട്ടും. കാച്ച്മെൻ്റ് ഏരിയയിൽ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴയില്ലാതാവുമ്പോൾ ഡാമിൽ വെള്ളം കുറയുന്നു. ഡാമിൽ വെള്ളം കുറയുമ്പോൾ തീർച്ചയായിട്ടും റിസർവുകൾ ഇല്ലാതാവുന്നു. മഴയുടെ പ്രാധാന്യം തിരിച്ചറിയാവുന്നത് വളരെ വളരെ പ്രധാനം തന്നെയാണ്. ഈ ചിമ്മിണി ഡാമിലും പോരുന്ന സ്ഥലത്തൊക്കെ നിറയെ റബ്ബർ തോട്ടങ്ങളാണ്. കാടാണെന്ന് വിചാരിച്ച് വന്ന സ്ഥലങ്ങളൊക്കെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ കാടായിരുന്ന സ്ഥലങ്ങളൊക്കെ പോലും റബ്ബർ തോട്ടങ്ങളാണ്. ഇപ്പോൾ പുതിയ റബ്ബർ കഴിഞ്ഞാൽ വീണ്ടും കാടാവെന്ന് പ്രതീക്ഷിക്കാനും പറ്റില്ല. പുതിയ റബ്ബർ തൈകളൊക്കെ വെച്ച എസ്റ്റേറ്റുകളാണ് നിറയുള്ളത്. ഫോറസ്റ്റ് ലാൻഡ് തന്നെയാണ് പട്ടത്തിനടുത്തൊക്കെ ആയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ അശ്രദ്ധ മഴയെയും ഇത്തരം വെള്ളത്തിൻ്റെ സ്രോതസ്സുകളെയും
അതിൻ്റെ എന്താ പറയുക, ശേഖരിക്കുന്ന സങ്കേതങ്ങളൊക്കെ തകർക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ്. ആശങ്കാകുലമാകേണ്ട അവസ്ഥ തന്നെയാണ് ശരിക്കും ഈ വർഷം. പ്രത്യേകിച്ചും ഒരു മഴ കാണുമ്പോഴത്തേക്കും അതിനെ ശവിക്കുന്ന, പാഞ്ഞ് വീട്ടിലെത്താൻ ശ്രമിക്കുന്ന മലയാളിക്ക് ഇതും കൂടെ ഒന്ന് കാണുക എന്നുള്ളത് പഠനത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും ഒരു ബോധത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയണം, മഴയോട് നമ്മൾ കാണിക്കുന്നൊരു നീരസം, മഴയോട് കാണിക്കുന്നൊരു അസഹിഷ്ണുത താൽക്കാലികമായിട്ടെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ മഴയില്ലാതായി കഴിഞ്ഞാൽ ഉള്ളൊരു ദുരവസ്ഥയെ കാണിക്കുന്ന ഈ ഒരു സ്ഥിതിയും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മഴയാണ് നമ്മുടെ അനുഗ്രഹം. 9 മാസം മഴ പെയ്യുന്ന നാട്ടിൽ ഒരു മഴ പെയ്യുമ്പോഴത്തേക്കും ആളുകൾ ഇറങ്ങി ഓടാൻ കാണിക്കുന്ന ഒരു തത്രപ്പാട് വളരെ ദുഃഖകരം തന്നെയാണ്.